നിന്നെ ഞാനൊന്ന് കാണിച്ചു തരാടാ. ആ ഇനി പറ. ഇത് അമ്പട കേമ്മ, ഇത് കൊള്ളാലോ. ഒരു കുഞ്ഞു നിനക്ക്. ഇനി അടുത്തത്. ആ ഇനി പറഞ്ഞോ. ഇത് കൊള്ളാലോ, നീ ഒരു ബിരുദം തന്നെ. ഒരു കുഞ്ഞു നിനക്ക്. അടുത്തത് പോരട്ടെ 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 പോരട്ടെ. ആ ഇനി പറയേ. ഇത് ആഹാ, ഇവൻ കൊള്ളാലോ. ഒരെണ്ണം കൂടെ നീ വെച്ചോ. ഇനി നിന്നെ കാണിച്ചു തരാം. നീ 3 വെച്ച് നീ എങ്ങനെ കണ്ടുപിടിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഡിങ്കിരി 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 ഡിങ്കിരി. ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ ഇനി കണ്ടുപിടിച്ചേ. ഇതാണോന്നൊരു സംശയം. ഇത് തന്നെ. എടാ നീ ഒരു കേമൻ തന്നെയാണ് കേട്ടാ. എല്ലാം കറക്റ്റായിട്ട് കണ്ടുപിടിച്ച്. ഒരെണ്ണം കൂടെ വെച്ചോ. പക്ഷേ എൻ്റെ എല്ലാം നീ തീർത്ത്. ഒരെണ്ണം ഞാൻ എടുക്കുവാണേ. എടുത്ത എൻ്റെ കൈ വെട്ടും മാറ്റാ.